മെസ്സിയുടെ വിജയത്തിനായി പ്രാർത്ഥനാ കൂത്ത് നടത്തി ആരാധകർ. ആഗ്രഹപൂർത്തീകരണത്തിനായി കരുവള്ളൂർ ശിവക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനയായ കൂത്ത് തന്റെ ഇഷ്ട ടീമിന്റെ വിജയത്തിനായി കഴിപ്പിച്ചത് കരുവള്ളൂർ അയത്രവയൽ സ്വദേശി എം വിപിനാണ്. ഖത്തറിൽ ലോകകപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഫാൻസിന്റെ ആവേശം വാനോളം ഉയർന്നിട്ടുണ്ട്. പലതരത്തിലുള്ള കട്ടൌട്ടുകൾ വയ്ക്കുകയായിരുന്നു ഇപ്രാവശ്യത്തെ ഒരു തരംഗം എന്നുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി കരുവള്ളൂരിലെ വിപിൻ ഇവിടെ കൂത്ത്, കരുവള്ളൂരുകാർക്ക് കൂത്തിലെ ഏറ്റവും വിശ്വാസമുള്ളതാണ് ആ ഒരു കൂത്ത് തന്നെ മെസ്സിയുടെ, ലയണൽ മെസ്സിയുടെ പേരിൽ കൂത്ത് നടത്തിയ വിപിനെയാണ് ഇന്ന് ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുന്നത്. എന്തൊക്കെയായിരുന്നു ഇങ്ങനെ ഒരു കാര്യത്തിന് പിന്നിൽ വിപിൻ തന്നെ പറയും, എന്തായിരുന്നു നിങ്ങളൊരു കൂത്ത് നടത്താനൊക്കെ തോന്നാൻ കാരണം? ഞാനൊരു കൂത്ത് ഇരട്ടി കൂത്ത് നടത്തിയാൽ ഈ വിചാരിച്ച കാര്യം നടക്കുന്നതാണ് ഒരു വിശ്വാസം. കരുവള്ളൂരൊക്കെ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അപ്പൊ ലയണൽ മെസ്സിയുടെ പേരിൽ നമ്മൾ ഇങ്ങനെ ഒരു കൂത്ത് നടത്തുകയാണെങ്കിൽ ഇപ്രാവശ്യം കപ്പടിക്കും. അതെ, അപ്പൊ എല്ലായിടത്തും നമ്മളിപ്പോ കട്ടൌട്ട് തരംഗം കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ കട്ടൌട്ടിന്റെ അടി കൂട്ടുന്നതിനനുസരിച്ചാണ് അവിടെ ഒരു വിജയ പ്രതീക്ഷയുള്ളത്. ഇനി ഇതിന് അടി കുറഞ്ഞവർ പറയും നമ്മുടെ അവിടെ ഖത്തറില് അടി മെയിൻറ്റെയിൻ ചെയ്തോളാണ്. അത്തരത്തിൽ ഇത്ര ഇത്തവണ അർജന്റീന തന്നെ കപ്പെടുക്കുന്ന വിശ്വാസത്തിലാണ്? വിപിലിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ സ്വതവേ ഇത്രയും വലിയൊരു വിശ്വാസിയാണോ വിപിൻ? ഞാൻ ഒരു പൂർണ്ണമായ ഒരു വിശ്വാസമല്ല, എന്നാലും ഇങ്ങനത്തെ നാട്ടിന്റെ ഒരു അപ്പൊ നമ്മള് കരുവള്ളൂരുകാർക്ക് അറിയാം എത്രയോ വർഷം അല്ലെ 2030 വരെയൊക്കെ കൂത്ത് അല്ലെ പ്രാർത്ഥനാ കൂത്തുകളുണ്ട്. അത്തരത്തിൽ വിരുത്തി കൂത്ത് മാത്രമാണ് നമുക്ക് അപ്പൊ തന്നെ പോയി ചെയ്യാൻ പറ്റുന്നത് അല്ലെ, അങ്ങനെയാണ് അതിന്റെ ഒരു കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു തരത്തിൽ ഫാൻസ് എല്ലാവരുടെയും അഭിപ്രായ പ്രകാരമാണോ അല്ലെ വിപിന് തോന്നിയിട്ടാണോ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? പെട്ടെന്ന് എനിക്ക് തോന്നിയിട്ടാ ചെയ്തിനി, അതിനുശേഷം ഞാൻ ഫാൻസോട് ഫാൻസാരോട് പറഞ്ഞു ഇങ്ങനെ ചെയ്തിട്ട് നല്ല ഇത് എങ്ങനെയാണ് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു ഈ ഒരു ഇത് ഇങ്ങനെ തരംഗമായി മാറിയത് എങ്ങനെയാണ്? ഫാൻസിന്റെ കഴിവാണ്, അതെടുത്ത് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട് വാട്സാപ്പിലിട്ട്. അപ്പൊ ഈ റെസീപ്റ്റ് ഇങ്ങനെ വൈറലായി, അപ്പൊ എന്ത് മറ്റ് ഫാൻസുകളൊക്കെ വിളിക്കൊക്കെ ചെയ്തോ മറ്റു സ്ഥലങ്ങളിലൊക്കെ? തീർച്ചയായും ഫുട്ബോളിന്റെ ഒരു തരംഗം എന്ന് പറയുന്നത് നമുക്കറിയാം. ഈ ഖത്തറില് ഇപ്പോ ബോൾ ഉരുളുമ്പോ അതിനു മുന്നേ തന്നെ നമ്മുടെ ഫാൻസിന്റെ ആവേശം വാനോളം ഉയർന്നിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അത്തരത്തില് ഒരു കൂത്ത് നടത്തിക്കൊണ്ട് ലയണൽ മെസ്സിയുടെ വിജയത്തിന് പിന്നിൽ ഒരു കൂത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വിപിൻ. അപ്പോ ലയണൽ മെസ്സി തന്നെ കപ്പ് ഉയർത്തട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി KN വർഷ.